നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗോ സീ ആൻഡ് എക്സ്പ്ലോറിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കർണാല ഫോർട്ടിലേക്കാണ്. മഹാരാഷ്ട്രയിലെ കേരളത്തിലെ പോലെയല്ല, ഒത്തിരി ഫോർട്ട്സ് ഉണ്ട്. പക്ഷേ അതെല്ലാം ഏതെങ്കിലുമൊക്കെ മലയുടെ മുകളിലായിരിക്കും സ്ഥിതി ചെയ്തിട്ടുണ്ടാവുക. നമ്മളിന്ന് അങ്ങനെയുള്ളൊരു ഫോർട്ടിലേക്കാണ് പോകുന്നത്, കർണാല ഫോർട്ട്. പനവേലിൽ നിന്ന് ഏകദേശം ഒരു 10 അല്ലെങ്കിൽ 11 കിലോമീറ്റർ ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു ഫോർട്ടാണിത്. അവിടെ ഒരു പക്ഷി സങ്കേതമുണ്ട്. നമ്മളിന്ന് പോയി അതെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് വരുന്നതായിരിക്കും. ഒരു ചെറിയ ട്രക്കിംഗ് ഒക്കെ നടത്തി ഇന്നത്തെ സൺഡേ ഹോളിഡേ അടിച്ച് പൊളിച്ച് വരുന്നതായിരിക്കും. നമ്മൾ കർണാല ബേർഡ് സാങ്ച്വറിയുടെ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ അതിൻ്റെ ഗേറ്റ്. ഇവിടെ ഒരാൾക്ക് 35 രൂപയാണ് ടിക്കറ്റ്. പെർ ഹെഡ് 35 രൂപയും ഗാഡി പാർക്ക് ചെയ്യുന്നതിന് 100 രൂപയും. അതിനുശേഷം നമ്മൾ ബോട്ടിൽ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടെങ്കിൽ അതിന് 100 രൂപ വെച്ചിട്ട് അവർ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് നമുക്കത് റിട്ടേൺ കിട്ടുന്ന പൈസയാണ്. അപ്പോൾ നമുക്കിനി പാർക്കിനുള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറി ഇവിടുത്തെ കാഴ്ചകളും ഒരു ചെറിയ ട്രക്കിംഗ് ഒക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങ് അകലെ കാണുന്നതുണ്ടോ ഒരു കൊമ്പ് പോലെ പൊങ്ങി നിൽക്കുന്ന ഒരു സാധനം, അത് കയറാനാണ് നമ്മളിന്ന് പോകുന്നത്. കർണാല ഫോർട്ട് അങ്ങോട്ടാണ് നമ്മൾ ട്രക്കിംഗ് ചെയ്ത് പോകാൻ പോകുന്നത്. ഓക്കെ, ഈ വനത്തിനുള്ളിൽ കൂടെ നമ്മൾ അങ്ങോട്ട് പോയി അത് കണ്ടിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. കയറി വായിന്ന് വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ അതില്ലാതെ നടക്കാൻ ഇറങ്ങിയല്ലേ, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ. എന്നാലും നമ്മൾ കയറി മുകളിലെത്തും. നിങ്ങളത് കാണിച്ചു തന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. ആ കാണുന്നതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം കേട്ടാ. നമ്മൾ കയറി എത്തും അവിടെ, എത്താണ്ട് അവിടെ പോകാം. നമ്മൾ കയറി മടുത്തു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇരുന്നിട്ട് പോകാം. അപ്പോഴൊരു വള്ളി കണ്ടു. ആ വള്ളിയെ കയറി ഇരുന്നേക്കുവാണേ, ടാർസൻ ഇരിക്കുന്ന പോലെ കണ്ടു. ആൾക്കാരൊക്കെ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്നത്. നമ്മളൊരു ഇച്ചിരി ലേറ്റായി പോയി കയറാൻ വേണ്ടിയിട്ട്. അവരെനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ, പോയേക്കാം. അങ്ങ് അതേ കാണുന്നു. ആ കാണുന്നതാണ് നമ്മൾ കയറി ചെല്ലാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഉള്ളിലേക്ക് വിടാം. ना ऊपर आने के बाद हवा लेने का मजा ही कुछ है. वाह वाह, माइंड ब्लोइंग. അങ്ങ് പുറകെ കണ്ടോ നമ്മൾ കയറി വന്ന വഴി. നല്ല കട്ട സീനറി കേട്ടോ, നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ. ഇവിടെ വരെ കയറി വന്നു കഴിയുമ്പോൾ ഇവിടെ ഇരിക്കാനൊരു വിശ്രമ കേന്ദ്രമുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് 3ാമത്തെ വിശ്രമ കേന്ദ്രം. അങ്ങനെ ഇവിടെ 4 എണ്ണം ഉണ്ട് ടോട്ടല്. നമ്മളതിൻ്റെ ചോട്ടിലേക്ക് എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഓരോ സ്റ്റെപ്പ് വെച്ച്. ഇനി അതിൻ്റെ മുകളിൽ അല്ല കുത്തനുള്ള കയറ്റാൻ തോന്നും കേട്ടോ ഇനി അങ്ങോട്ട്. ആ താഴെ അങ്ങ് താഴെ കാണുന്നുണ്ടോ, അതാണ് ഞങ്ങൾ കയറി വന്ന വഴി. അതിൻ്റെ ഒരു സൈഡിലാണ് ബൈക്ക് പാർക്ക് ചെയ്തിട്ട് കയറി വന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ അതിൻ്റെ പ്രവേശന കവാടത്തിൽ എത്തിയിരിക്കുക കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് അതിൻ്റെ പ്രവേശന കവാടം. ഇവിടുന്ന് മുകളിലേക്ക് പിടിച്ചു കയറാൻ വേണ്ടി ഇത് സൈഡ് റെയിലൊക്കെ ഉണ്ട്. ഈ ഇരുമ്പ് കൊണ്ട് സൈഡ് റെയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സൈഡ് റെയിലൊക്കെ പിടിച്ച് വലിയ കയറി പോകുമ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നോക്കുമ്പോൾ 2 കുഞ്ഞു പിള്ളേർ ഫുള്ളായിട്ട് കയറി പോകും. എന്തായാലും രൂപ അത് കണ്ട് ഇൻസ്പയർ ചെയ്ത് ഓടിയോട് കയറി പോകാൻ തുടങ്ങി. അതിനുശേഷം മടുത്തെന്ന് പറഞ്ഞ് നിന്നവനാണേ. നമ്മളതിന് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു 360 വ്യൂ. പിടിച്ചു കയറാൻ വേണ്ടി സൈഡ് റെയിലൊക്കെ വെച്ചിട്ടുണ്ട്. അത് കണ്ടോ, അങ്ങ് താഴെ നിന്ന് നമ്മൾ കയറി വന്ന വഴിയായി കാണുന്നത്. ഇനി നമുക്ക് ഇതിലെ ഈ വഴിയെ കൂടെ കയറി ആ കോട്ടയുടെ മുകളിൽ വശത്തേക്ക് എത്തണം. ആ സൈഡിൽ കൂടെയൊക്കെ സൈഡ് റെയിൽ പിടിപ്പിച്ചിട്ടുണ്ട് താഴോട്ട് വീടായിരിക്കാൻ വേണ്ടി. അതുപോലെ മുകളിലേക്ക് കയറുന്നിടത്തും അവർ സൈഡ് റെയിൽ വെച്ച് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോകാം, വാ കയറി മുകളിലേക്ക് എത്രയും പെട്ടെന്ന് കയറി എത്താം. കോട്ട മൊത്തം ഏകദേശം ഇടിച്ച് പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലാണുള്ളത്. നമ്മൾ ഈ താഴെ വീഡിയോ ഒക്കെ എടുത്ത് നിന്ന സമയത്തേക്കും സുനിൽ ഓടി മുകളിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട്, ഹായ് ഹായ്. നമ്മുടെ മുകളിൽ എത്തിയിരിക്കാം മക്കളെ. നമ്മൾ താഴെ നിന്നുകൊണ്ട് ആ കൊടി എൻ്റെ അടുത്ത് എത്തിയിരിക്കുക. നമുക്ക് ഈ കാണുന്ന കുന്നിന്റെ മുകളിലേക്ക് കയറി പോകാൻ പറ്റില്ല കേട്ടോ.
അതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള വഴിയൊന്നുമില്ല നോർമലായിട്ട്. ഇവിടെ ഉണ്ടോ കേട്ടോ സൈഡിൽ ഇങ്ങനെ നമ്മൾ എലഫൻ്റ് കേവ്സിൽ കണ്ടു ഓർക്കുന്നുണ്ടോ വെള്ളം സംഭരിച്ച് വെച്ചേക്കുന്നത്, അതുപോലെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കയറി ഇതിന് മുകളിൽ എത്തി കേട്ടോ. ഒരു തള്ളു പറ്റി ഇരുന്നതാണ്. ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. എൻ്റെ പൊന്നളിയോ 1000 കയറ്റമായിപ്പോയി. ഈ പറയുന്ന മുകളിലേക്ക് ഉണ്ടല്ലോ നമുക്ക് കയറാൻ പറ്റത്തില്ല. കയറുക റിസ്ക്കാണ്. കയറാൻ പോയി കഴിഞ്ഞാൽ വഴിയില്ല എന്തായാലും. അല്ലാണ്ട് ക്ലൈമ്പൊക്കെ റോപ്പൊക്കെ വെച്ച് ചിലപ്പോൾ ക്ലൈമ്പ് ചെയ്യേണ്ടി വരും. അതിനുള്ള സെറ്റപ്പ് ഒന്നും നമ്മളെടുത്തില്ല. സോ റിസ്ക് എടുക്കാനില്ല. ആദ്യം തന്നെ ഹൈറ്റിൽ ഒരു ചെറിയ പേടിയുള്ള കൂടുതലാണ്. തുറന്നു പറയില്ല, അതിനൊരു ചെറിയ പേടിയുണ്ടാവും. ഒരു കേസിനും ഇല്ല, റിസ്ക് എടുക്കാനില്ല, സേഫായിട്ട് താഴെ ഇറങ്ങും. സോ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. പറഞ്ഞതിലൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും ട്രക്കിങ്ങിൽ വരുമ്പം കയ്യിൽ ഇച്ചിരി വെള്ളം 2 ലിറ്ററെങ്കിലും വെള്ളം എക്സ്ട്രാ കരുതണം. ഞങ്ങൾ 4 പേര് വന്ന് ഒറ്റ കുപ്പി വെള്ളം കൊണ്ടാണ് വന്ന പണി കിട്ടി 8-ൻ്റെ അയച്ചിട്ട് വൈകി. ഇപ്പം രണ്ടാമത്തെ ബിസ്ക്കറ്റോ ചോക്ലേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും റെഡ്ലി നമുക്ക് എനർജി സപ്ലൈ ചെയ്യാൻ പറ്റുള്ള എന്തെങ്കിലും സാധനം നമുക്ക് കൊണ്ടുവരണം. കാരണം ഇങ്ങനെ കയറി അങ്ങനെ ഹൈപ്പം അടിച്ചിട്ടുണ്ടെങ്കിൽ 8-ൻ്റെ പണി കിട്ടും. സോ അതെപ്പോഴും ഒന്ന് ബെയർ ഇൻ മൈൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഈ കോട്ടയുടെ കഥ പറയാൻ കേട്ടോ. ഇത് ഏകദേശം 14-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിക്കപ്പെട്ടതാണ്. കരിങ്കൽ ഉപയോഗിച്ചാണ് നിർമ്മാണം. ഏകദേശം 439 മീറ്റർ, അതായത് 1440 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പല രാജാക്കന്മാരുടെയും രാജഭരണങ്ങളുടെയും കീഴിലായിരുന്നിട്ടുണ്ട് ഈ കോട്ട. പോർച്ചുഗീസുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയും പിന്നീട് അത്ര വലിയ തന്ത്രപ്രാധാന്യമുള്ളതല്ല എന്നുള്ള തിരിച്ചറിവിൽ മാസം 17,500 രൂപയ്ക്ക് വാടകയ്ക്ക് നൈസാം ഷാ സുൽത്താന് കൈമാറുകയും ഉണ്ടായത്. 1670 മഹാനായ ശ്രീ ഛത്രപതി ശിവാജി ഈ കോട്ട കീഴടക്കി. അദ്ദേഹത്തിന്റെ മരണശേഷം 1680 ഔറംഗസീബ് പിടിച്ചെടുത്തു. 1740 പേർഷ്യ ഭരണത്തിന് കീഴിലാവുകയും പിന്നീട് ബ്രിട്ടീഷുകാർ കൈയടക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ ചരിത്രം ഈ കോട്ടയ്ക്ക് നമ്മോട് പറയാനുണ്ട്. ഇപ്പോൾ ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലാണ്. പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിൽ ഇറങ്ങിയതാണ്. അവിടെ ഈ കല്ലിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ അറിയാണ്ടൊന്ന് താഴോട്ട് നോക്കി. നല്ല കുത്തനുള്ള ചെരുവ് കണ്ട് മനുഷ്യൻ്റെ കിളി പോയി. പറ്റിയില്ല അതിൽ ഇറങ്ങാൻ, തിരിച്ചു പോന്നു. സമയം നല്ല ഉച്ചയായി. പക്ഷേ ഇതാ താഴെ ആൾക്കാർ ഇനിയും കയറി വരുന്നുണ്ട്. നല്ല ഉച്ച പറഞ്ഞാൽ 14 ആയതുള്ളൂ കേട്ടോ. ബട്ട് നല്ല കൂതറ ചൂടാണ്, അന്യായം ചൂട്. ബട്ട് സുഖമുള്ളൊരു കാറ്റിങ്ങനെ തഴുകി പോകുന്നുണ്ട്. അതാണ് എൻ്റെ മാസ്മരിക. ഞാൻ മുമ്പ് കിളിപോയ കഥ പറഞ്ഞില്ലേ, അതിലിറങ്ങി വരെ നമുക്ക് ഈ കാണുന്ന വഴി കൂടെ എത്തിച്ചേരായിരുന്നു. ചുമ്മാ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? വൈകിട്ട് വീട്ടിലേ പ്ലേറ്റിന് എണ്ണം കൊടുക്കാനുള്ള, അതുകൊണ്ട് റിസ്ക് ഒന്നും എടുക്കാൻ നിന്നില്ല, വിട്ടു പോകുന്നതാണ് തിരിച്ച്. അതാണ് സേഫ്. ചൂട് നന്നായിട്ട് കൂടിക്കൊണ്ടിരുന്നതുകൊണ്ടും ദാഹിക്കാൻ തുടങ്ങിയതുകൊണ്ടും കൂടുതൽ അവിടെ നിന്ന് തത്തിക്കളിക്കാൻ നിന്നില്ല. ഞങ്ങൾ പതിയെ തിരിച്ചിറങ്ങാൻ തീരുമാനിച്ചു. ഫ്രണ്ട്സ്, നമ്മൾ ആ മുകളിൽ നിന്ന് വെയിലത്ത് നിന്ന് ഇറങ്ങി വന്നു. ഇവിടെ നോക്കിയാൽ ഈ തണുപ്പിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ എന്ത് രസമാണെന്ന് അറിയാം. ചുറ്റും കാടൊക്കെ ആയിട്ട് ഇതൊക്കെ നല്ല പച്ചപ്പും ഹരിതാപയൊക്കെ ഉണ്ട്. മുമ്പ് ഇത് കാണാൻ വന്നല്ലോ നമ്മൾ. നല്ല രസമായിരുന്നു. കൂൾ ബ്രീസ്, നൈസ്, വെരി നൈസ്. ചൽ താഴോട്ട് പോട്ടെ, ദാഹിക്കുന്ന പോലെ. പോയി ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. ഇവിടെയുള്ള ഹോട്ടലാണ് കേട്ടോ. ഇവിടെ വെജ് നോൺ വെജ് എല്ലാം കിട്ടും. നമുക്ക് വെള്ളമൊക്കെ കുടിക്കാം. ഇവിടുന്ന് വേണം വെള്ളം മേടിച്ചുകൊണ്ട് വേണമെങ്കിലും മുകളിലേക്ക് പോകാം. ഇത് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് ഒന്നും കിട്ടത്തില്ല, വെള്ളം കിട്ടത്തില്ല, ഒരു സാധനം കിട്ടത്തില്ല. ഇവിടുന്ന് വേണം മേടിച്ചിട്ട് പോകാം നമുക്ക് മുകളിലേക്ക്. ഓക്കെ, ഇത് റൗണ്ട് അബൌട്ടാണ്. ഇവിടെ ഇതുണ്ടോ ആ മരത്തിൻ്റെ ചുവട്ടിൽ, അത് ഇൻഫർമേഷൻ സെൻ്ററാണ്. നമുക്ക് അവിടെ പോയി ഇതിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ കളക്ട് ചെയ്യാം.
ഇവിടെ കാണുന്ന പക്ഷികളെ പറ്റിയൊക്കെ ഇവിടെ ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കൂടെ ഇതുണ്ടാവും, ഒരു പുലിയുടെ പടം വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പുള്ളി ഉണ്ടാവുമായിരിക്കും ഇതിനകത്ത് എവിടെയെങ്കിലും, അതുകൊണ്ടായിരിക്കും. ഇനി നമ്മൾ കാണുന്നത് ഇവിടെ കുറച്ച് വളർത്തു പക്ഷികളുണ്ട്. അവരെയാണ് കുറച്ച് തത്തമ്മ, കുറച്ച് പാരക്കീറ്റ്സ്, അവരൊക്കെ കാണാം നമുക്ക്. ആക്ച്വലി ഇതുണ്ടല്ലോ നമ്മൾ കയറി വരുന്നിടത്തുള്ളതാണ്. അങ്ങോട്ട് പോയപ്പം വെയിൽ മൂക്കുന്നതിന് മുമ്പ് കയറി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊന്നും കവർ ചെയ്യാണ്ട് പോയത്. മയിലണ്ണൻ മനോഹരമായിട്ട് നിൽക്കുന്നു. കുറച്ചിരി മഴക്കാറോ മഴയും കൂടെ ഉണ്ടായിരുന്ന പുള്ളി കുളിച്ചേനെ, പുയിലേക്ക് വിടത്തി നല്ല സെറ്റപ്പായിട്ട്. ഇതൊരു ബട്ടർഫ്ലൈ പാർക്കാട്ടോ. ഒത്തിരി തരത്തിലുള്ള ബട്ടർഫ്ലൈസ് ഇവിടെ കാണാൻ പറ്റുമെന്ന് കൂടി എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് അവർ കയറാൻ സമ്മതിക്കുന്നില്ല. പൂക്കളൊക്കെ പറിച്ചു കളയായിട്ടായിരിക്കും ഒരു വശം. അങ്ങനെ ഇന്നത്തെ ട്രെക്കിങ് കഴിഞ്ഞ് വൈൽഡ് ലൈഫ് സാങ്ച്വറിയും കണ്ട് ബേർഡ് സാങ്ച്വറിയൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇന്ന് തിരിച്ചു പോകാം കേട്ടോ. ഏറ്റവും പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും നമുക്കുള്ള സപ്പോർട്ടാണെന്ന് മറക്കാതിരിക്കുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ നമസ്കാരം. ബൈ. ഇറ്റ്സ് മീ ഷിബിൻ സൈനിങ് ഓഫ്. ടേക്ക് കെയർ.